പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. വയനാട് ജില്ലയിലെ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്രയിലാണിന്ന്. വയനാടിൻ്റെ ആസ്ഥാനമായ കൽപ്പറ്റയിൽ നിന്നും 29 കിലോമീറ്റർ തെക്കായാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം. സാഹസിക മലകയറ്റക്കാർക്ക് വളരെ പ്രിയങ്കരമാണിവിടെ. വടുവഞ്ചാൽ ഇറങ്ങി 3 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇവിടെ എത്താം. ഈ വെള്ളച്ചാട്ടത്തിൽ 3 തട്ടുകളായിട്ടാണ് വെള്ളം ഉയരത്തിൽ നിന്നും താഴേക്ക് വീഴുന്നത്. ഈ 3 തട്ടുകളിലേക്കും കയറാൻ പർവ്വതാരോഹകർക്ക് വെവ്വേറെ വഴികൾ സ്വീകരിക്കണം. മീൻമുട്ടിക്ക് ആ പേര് കിട്ടിയതിന് പിന്നിൽ രസകരമായൊരു കഥയുണ്ട്. വെള്ളച്ചാട്ടത്തിലൂടെ അല്ലാതെ ഇവിടെ വസിക്കുന്ന മീനുകൾക്ക് മുന്നോട്ട് നീങ്ങുവാൻ കഴിയില്ലത്രേ. മീനുകൾ മുട്ടി നിൽക്കുന്ന ഇടം എന്ന അർത്ഥത്തിലാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം എന്ന പേര് കിട്ടിയത്. ട്രക്കിംഗ് ചെയ്തു മാത്രമേ വെള്ളച്ചാട്ടത്തിൽ എത്തിപ്പെടാൻ സാധിക്കൂ. ട്രക്കിങ്ങിനുള്ള സൗകര്യം വനം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബാണാസുര സാഗർ ഡാമിൽ നിന്നും ഇവിടേക്ക് 6 കിലോമീറ്ററാണ് ദൂരം. രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെയാണ് ഇവിടെ പ്രവേശനം. ട്രക്കിംഗ് ചെയ്തെത്തുന്ന മീൻമുട്ടി വാട്ടർഫാൾസിൻ്റെ ഏറ്റവും ഉയരമാണിവിടെ. ഞങ്ങൾ എത്തിയപ്പോൾ ഇത്രയും ഫോഴ്സിൽ മാത്രമേ വെള്ളം ഇവിടെ നിന്നും വരുന്നുണ്ടായിരുന്നുള്ളൂ. സാധാരണ വെള്ളമുള്ള സമയങ്ങളിൽ ഇത്രയും ഫോഴ്സിലാണ് വെള്ളം അവിടെ നിന്നും താഴേക്ക് വരുന്നത്. മറ്റൊരു വഴിയിലൂടെയാണ് തിരിച്ചിറങ്ങുന്നത്. നല്ലൊരു ട്രക്കിംഗ് ആസ്വദിച്ച് ഞങ്ങൾ മീൻമുട്ടിയിൽ നിന്നും യാത്രയായി.